ഹായ് ഗൈസ്, എല്ലാവർക്കും ഹോളിവുഡ് കോർണറിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. കുറേ നാളുകൾക്ക് ശേഷമാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ എക്സാമും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് തിരക്കിലായിരുന്നു. എക്സാം കഴിഞ്ഞാൽ ഉടനെ വീണ്ടും നമ്മൾ ആക്റ്റീവായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. സോ ഗൈസ്, ഇന്ന് നമ്മൾ മണി ഹേസ്റ്റിൻ്റെ സീസൺ 5 പാർട്ട് 1 റിലീസായിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു റിവ്യൂ ആണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. സോ സീസൺ 5നെ കുറിച്ച് പറയുകയാണെങ്കിൽ 5 എപ്പിസോഡുകളാണ് ഇതുവരെ പുറത്തു വന്നിട്ടുള്ളത്. ബാക്കിയുള്ള പാർട്ട് 2 ഡിസംബർ 3 വരും എന്നാണ് അറിഞ്ഞിട്ടുള്ളത്. സോ ഇനിയും 5 എപ്പിസോഡും കൂടി ബാക്കിയുണ്ട്. സോ ഇവർ എന്താണിത് ഒരുമിച്ച് റിലീസ് ചെയ്യാണ്ട് പാർട്ടായിട്ട് റിലീസ് ചെയ്തെന്നുള്ള കാര്യം അറിയില്ല. ചിലപ്പം ഓഡിയൻസിനെ ത്രില്ലടിപ്പിച്ച് കാത്തിരിപ്പിക്കാനുള്ള ഒരു മാർഗ്ഗമായിരിക്കാം. എന്തൊക്കെയായാലും സീസൺ 5ലെ ഫസ്റ്റത്തെ പാർട്ടിനെ വെച്ച് നമ്മൾ നോക്കുമ്പം അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെയാണ് ഫസ്റ്റ് പാർട്ട് വന്നിട്ടുള്ളത്. ഓവർ ത്രില്ലിംഗ് ആയിട്ടുള്ള എലമെൻസും ഇമോഷണൽ ആയിട്ടുള്ള പല സീൻസൊക്കെ ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. പ്രൊഫസറും ടീമും ഏകദേശം 1.5 വർഷത്തിന് ശേഷം വീണ്ടും വന്നിരിക്കുകയാണ്. അപ്പം നമ്മൾ സീസൺ 4ൻ്റെ ലാസ്റ്റിൽ പ്രൊഫസറിനെ അലീസിയ എന്ന് പറഞ്ഞിട്ടുള്ള പോലീസ് ഓഫീസർ കണ്ടുപിടിക്കുന്നതൊക്കെ ആയിട്ടാണ് ഒരു ക്ലിഫ് ഹാങ്ങറിലായിരുന്നു എൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുമാത്രമല്ല, വളരെ കുറേ ആൾക്കാരുടെ ഫേവറേറ്റ് കഥാപാത്രമായിട്ടുള്ള നൈറോബിയൊക്കെ സീസൺ 4ൽ മരിച്ചിട്ടുണ്ടായിരുന്നു. സോ സീസൺ 5 പാർട്ട് 1ൽ ഇവർ ബാങ്ക് ഓഫ് സ്പെയിനിൽ കുടുങ്ങിക്കിടക്കുകയാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് കുറച്ച് മിലിറ്ററി ഓഫീസേഴ്സും കാര്യങ്ങളൊക്കെ വന്നിട്ട് അവിടെ ഭയങ്കരമായിട്ടുള്ള ഫൈറ്റും ഭയങ്കരമായിട്ടുള്ള ആക്ഷൻ സീൻസൊക്കെയാണ് ഈ ഒരു സീസൺ 5ലെ പാർട്ട് 1ലുള്ളത്. സോ ഒബ്വിയസ്ലി പാർട്ട് 2ൽ ഇവരുടെ എസ്കേപ്പ് പ്ലാനും കാര്യങ്ങളൊക്കെ ആയിരിക്കാം നമുക്ക് കാണാൻ കഴിയുക. സോ ഇത്രയും കാലത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും മണി ഹേസ്റ്റ് സീസൺ 5 വരുമ്പോൾ പ്രതീക്ഷിച്ച പോലെ തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെയാണ് കഥ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സോ ഇപ്പോൾ ഒരു ക്ലിഫ് ഹാങ്ങർ എൻഡിങ് തന്നെയാണ് സീസൺ 5ൻ്റെ പാർട്ട് 1 നിർത്തിയിട്ടുള്ളത്. അപ്പോൾ ഇനി പ്രൊഫസർ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് എല്ലാവരും ആകാംക്ഷയോടെ തന്നെയാണ് നോക്കിക്കാണുന്നത്. സീസൺ 5ൽ ട്വിസ്റ്റോ കാര്യങ്ങളോ മൈൻഡ് ബ്ലോയിങ് ആയിട്ടുള്ള പല സംഭവങ്ങളും ഉണ്ടോയെന്ന് വെച്ചാൽ അങ്ങനെയായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ഒരു കഥയും കാര്യങ്ങളൊക്കെയാണ് പാർട്ട് 1ൽ വന്നിട്ടുള്ളത്. സോ പാർട്ട് 2ലോട്ട് എൻഡിങ് ആണ്. അപ്പം നല്ല രീതിയിൽ എൻഡ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ഭയങ്കരമായിട്ടുള്ളൊരു മോശപ്പേരായിരിക്കും. കാരണം ലോകമെമ്പാടും വളരെയധികം ഫാൻ ബേസ് ഉള്ള ഒരു സീരീസാണ് മണി ഹേസ്റ്റ്. അതുകൊണ്ട് തന്നെ അവർക്ക് നല്ല രീതിയിൽ തന്നെ ഇത് അവസാനിപ്പിക്കാൻ സാധിക്കണം. പിന്നീട് ഈ ഒരു സീരീസിലോട്ട് വരുമ്പം ബെർലിൻ്റെ പഴയകാല സംഭവങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷേ അതെന്തിനാണ് ഈ ഒരു ഇതിൽ കാണിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. കാരണം ബെർലിൻ എന്നൊരു ക്യാരക്ടറിനെ എങ്ങനെയെങ്കിലും ഇതിലോട്ട് ഈ ഒരു ഇപ്പോൾ സീസൺ 5ലോട്ട് കുത്തിക്കയറ്റണം എന്ന് തോന്നിയിട്ട് ഇവർ എഴുതി വെച്ചതുപോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം എന്തിനാണ് ബെർലിൻ്റെ ഫ്ലാഷ് ബാക്ക് സീസൺ 5ൽ കൊണ്ടുവന്നെന്നുള്ള കാര്യത്തിൽ ഒരു ഐഡിയയും കിട്ടുന്നില്ല. പിന്നീട് ടോക്കിയോൻ്റെ ഫ്ലാഷ് ബാക്ക് ഉണ്ട്, അത് ഓക്കെ, അതിനൊരു റീസൺ ഉണ്ട് എന്ന് കണ്ടവർക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവാം. ആ ഒരു ഫ്ലാഷ് ബാക്കും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇനി അങ്ങോട്ടേക്ക് എന്താ നടക്കാൻ പോകുന്നത് എന്നുള്ള ഒരു പ്രെഡിക്റ്റബിൾ ആയിട്ടുള്ള ഒരു സംഭവമായിരുന്നു. പക്ഷേ ബെർലിൻ്റെ സംഭവങ്ങളൊക്കെ എന്തിനാണ് ഇതിൽ കൊണ്ടുവന്നതെന്നുള്ള കാര്യത്തിൽ എനിക്കൊരു ഐഡിയയും കിട്ടിയിട്ടില്ല. എന്നാലും അത് കുഴപ്പമില്ലായിരുന്നു. ബെർലിൻ്റെ സ്ക്രീൻ പ്രസൻസ് ഒക്കെ വളരെ നല്ല രീതിയിലായിരുന്നു. പക്ഷേ അത് ആവശ്യമുണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ അത് ആവശ്യമില്ലായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനാണ്. സോ നിങ്ങൾ ഇതുവരെയായിട്ടും ഈ ഒരു മണി ഹേസ്റ്റിൻ്റെ 5 എപ്പിസോഡ് കണ്ടിട്ടില്ലെങ്കിൽ നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ എപ്പിസോഡ് ഉണ്ട്. നെറ്റ്ഫ്ലിക്സ് ഇല്ലാത്തവർക്ക്, ഉള്ളവർക്ക് നെറ്റ്ഫ്ലിക്സിൽ തന്നെ കാണാം. ആരും തന്നെ ഓവർ എക്സ്പെക്റ്റഡ് ആയിട്ട് സീസൺ 5 കാണാനിരിക്കരുത്. അങ്ങനെ കണ്ടാൽ നിങ്ങൾക്ക് നിരാശയായിരിക്കും. ചെറിയ സ്ഥലത്തൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ലാഗ് അടിച്ചിട്ടുണ്ടായിരുന്നു ഫ്ലാഷ് ബാക്ക് സീൻസിലൊക്കെ. സോ നിങ്ങളൊരു സാധാ മണി ഹേസ്റ്റിൻ്റെ ഒരു അടുത്ത സീസൺ വരുന്ന ഒരു സാധാ ഓവർ എക്സ്പെക്റ്റേഷൻ ഇല്ലാണ്ട് കണ്ടാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കണ്ടിരിക്കാൻ പറ്റുന്നതായിരിക്കും. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് സീസൺ 5 വെറും ഒരു ആവറേജ് ആയിട്ടാണ് തോന്നിയിട്ടുള്ളത്. വലിയ സംഭവമായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. എന്തായാലും നമുക്ക് ക്ലൈമാക്സിന് വേണ്ടിയിട്ട് ഡിസംബർ 3 വരെ കാത്തിരിക്കാം. സോ ഗൈസ്, നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ ഹോളിവുഡ് കോർണർ സൈനിങ് ഔട്ട്.